ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന വിശേഷണം നമ്മുടെ നാടിന്റെ ഒരു അലങ്കാരമാണ്. അരുവികളും തോടുകളും മലകളും പുഴകളും കാട്ടരുവികളും ഓമനിക്കുന്ന ഈ നാട് കടലും പർവ്വത ശൃംഗങ്ങളും മടിത്തട്ടിലാക്കുന്നു. പ്രകൃതി ഭംഗിയുടെ കേദാരമായ ഈ നാട് ദൈവത്തിൻ്റെതല്ലെങ്കിൽ പിന്നെ ആരുടേതാണ്? മനോഹരമായ കാലാവസ്ഥ നമ്മുടെ നാടിനെ കൂടുതൽ ചേതോഹരമാക്കാം. മഴ കൊണ്ട് അനുഗ്രഹീതമായ നാട്, ഇളം തണുപ്പും അതികഠിനമല്ലാത്ത ചൂടും മധുരമ തുളുമ്പുന്ന മലയാള ഭാഷയും നാട് ദൈവത്തിന്റെ തന്നെ. പ്രകൃതി ഭംഗിയും കാലാവസ്ഥയും കൊണ്ട് മാത്രം നമ്മുടെ നാട് ദൈവത്തിൻ്റെതാണെന്ന് പറയാൻ കഴിയുമോ? ഈ നാട്ടിൽ താമസിക്കുന്ന നമ്മളിൽ നിന്നും ദൈവത്തിൻ്റെതായ പ്രവൃത്തികൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ നാം കലയിച്ചുകൂടാ. ഉയർന്ന ചിന്താഗതിയും കഠിനാധ്വാനവും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പദവി നിലനിർത്താനായി നമ്മൾ ശ്രമിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ നാടിനെ മലിനമാക്കാതെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ നാടിന്റെ സമ്പത്തും സംസ്കാരവും ഐശ്വര്യവും കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെ. നമ്മുടെ നാടിനെ സ്നേഹിക്കുക, ഒപ്പം മറ്റു നാടുകളെയും ലോകത്തെ സ്നേഹിക്കുക. ദൈവം സ്നേഹത്തിന്റെ പ്രതിരൂപമാണ്. നമ്മുടെ പ്രവൃത്തികളിലൂടെ ഈ നാട് എന്നും ദൈവത്തിന്റെ സ്വന്തമാക്കി നിലനിർത്താൻ നമുക്കൊന്നായി ശ്രമിക്കാം. ലോക സമസ്ത സുഖിനോ ഭവന്തു. നന്ദി.